കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാധന മന്യഷ്ടാരകമർത്ഥായ മദാനന്ദ നമസ്തുതേ. ഹരേ കൃഷ്ണ. निरंतर श्रीमद् भागवतम की जय, श्रील प्रभुपादर की जय, गुरु महाराज की जय, गौरनिधाय प्रेमानंद हरि हरि बोल. हरे कृष्ण. ഇന്നലെ ശ്രീരാമന്റെ അവതാരം തുടങ്ങിയല്ലേ? തുടങ്ങി വെച്ചില്ലേ ഇന്നലെ? ഹരേ കൃഷ്ണ. അതെ. അപ്പൊ നമുക്ക് അതിന്റെ ഭാവാർത്ഥം നോക്കാം. ശ്ലോകം ആരെങ്കിലും ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഗീതാ ബോസ് മാതാജി വായിച്ചോളൂ, സമയം കളയണ്ട. സമുദ്ര നിഗ്രഹാദീനി ചക്രേ വീര്യാണ്യദാ പരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി വായിച്ചോളൂ. ഇന്ദിരാദേവി മാതാജി. വസുന്ധര മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വായിക്കാം. വായിച്ചോളൂ. നരദേവത്വമപാപന്നഃ സുരകാര്യചികീർഷയാ സമുദ്ര നിഗ്രഹാദീനി ചക്രേ വീര്യാണ്യദാ പരം. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. നമുക്ക് ഭാവാർത്ഥം നോക്കാം. ഇന്നലെ നമ്മൾ വിവർത്തനം വായിച്ചതാണ്. ഭാവാർത്ഥത്തിലോട്ട് പോകാം. അപ്പോ ശ്രീരാമചന്ദ്രൻ ഏത് യുഗത്തിലാണ് വന്നിരിക്കുന്നത്? ത്രേതായുഗത്തിലാണ് അവതാരം എടുത്തത്. അതായത് 5000 ഏതാണ് നമ്മുടെ കോമളേറയ്ക്ക് 5000 വർഷങ്ങൾക്ക് മുമ്പാണ്. അതെ, അതിനും മുമ്പ് ശ്രീകൃഷ്ണന്റെ അവതാരത്തിന് മുമ്പ് അല്ലെ? അതാണ് ഭഗവാന്റെ, ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അവതാരം. അപ്പൊ ഇവിടെ പറയുന്നുണ്ട്, പ്രപഞ്ചത്തിന്റെ പരിപാലനാർത്ഥമാണ്. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദർക്ക് ജയം. പ്രപഞ്ച പരിപാലനാർത്ഥം ദേവന്മാരെ പ്രീതിപ്പെടുത്താനായി പരമദിവ്യോത്തമ പുരുഷൻ മാനവ ജന്മം സ്വീകരിച്ച് ശ്രീരാമചന്ദ്രനായി ഭൂമിയിൽ അവതരിച്ചു. അപ്പൊ നമുക്കറിയാം, ദേവന്മാരുടെ അവർക്ക് രാവണനെ കൊണ്ട് ശല്യം സഹിക്കാൻ വയ്യാതിരിക്കുകയാണ് അല്ലെ? അതേപോലെ തന്നെ ആരണ്യത്തിലേക്ക് മുനിമാർക്കും അവർക്ക് ഈ അസുരന്മാരെ കൊണ്ട്, രാക്ഷസന്മാരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. അവർക്കൊന്നും തപസ് ചെയ്യാനോ യജ്ഞങ്ങൾ അനുഷ്ഠിക്കാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥയിലാണ് ഭഗവാന്റെ അവതാരത്തിന് വേണ്ടിയിട്ട് അവർ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ അങ്ങനെ കൗസല്യ ദേവിക്കും ദശരഥ മഹാരാജാവിനും ആയി പുത്രകാമേഷ്ടി യജ്ഞം അനുഷ്ഠിച്ചതിന്റെ ഫലമായിട്ട് ശ്രീരാമചന്ദ്രനും 3 സഹോദരന്മാരും ജന്മമെടുക്കുകയുണ്ടായി അല്ലെ? അവതരിക്കുകയുണ്ടായി. അതെല്ലാം ശംഖചക്ര ഗദ പത്മം ആണ്. 3 സഹോദരന്മാരും ഭഗവാന്റെ ആയുധങ്ങളായിട്ടാണ് വരുന്നത് അല്ലെ? ആയുധങ്ങളാണ് ഏതായിട്ട് വരുന്നത്? സഹോദരന്മാരായിട്ട് വരുന്നത്. ഭരതനാണെങ്കിലും ലക്ഷ്മണനാണെങ്കിലും ശത്രുഘ്നാണെങ്കിലും ഭഗവാന്റെ ആയുധങ്ങളാണ്. 3 കൈകളിലുള്ള ആയുധങ്ങളായിട്ടാണ് വരുന്നത്. അപ്പോ അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? അസുര നിഗ്രഹത്തിന് വേണ്ടി, രാക്ഷസന്മാരെ വധിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഖരൻ തുടങ്ങിയ അസുരന്മാരെയും അല്ലെ, അതേപോലെ തന്നെ രാവണനെയും ഒക്കെ വധിച്ച് ഭൂമിക്ക് ഭാരം തീർക്കുന്നതിന് വേണ്ടിയിട്ടും മുനിമാർക്ക് അവർക്ക് യാഗങ്ങൾ യജ്ഞങ്ങളൊക്കെ ചെയ്ത് തപസ്സനുഷ്ഠിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് ആണ് ഭഗവാൻ അവതരിച്ചത്. അതാണ് ഇവിടെ പറഞ്ഞത്. പരമദിവ്യോത്തമ പുരുഷൻ മാനവജന്മം സ്വീകരിച്ചു. ചിലപ്പോഴൊക്കെ വിഷയസംബന്ധ ശാസ്ത്രത്തിന്റെയും അതിനോടനുബന്ധിച്ച പ്രവർത്തികളുടെയും വികാസം പ്രാപിക്കുന്ന ആദിഭൗതിക സംസ്കാരത്തിന്റെ സഹായത്തോടെ രാവണനെയും ഹിരണ്യകശിപിനെയും പോലുള്ള മഹാരാക്ഷസന്മാരും നാസ്തികരും മറ്റ് ഭഗവത് കൽപ്പനകളെ വെല്ലുവിളിച്ച് പ്രശസ്തരായിത്തീരുന്നു. അപ്പൊ ഇവരൊക്കെ എന്താണ്? വിഷയസംബന്ധം എന്ന് പറയുന്നത് ഇന്ദ്രിയ സുഖം അനുഭവം അല്ലെ? ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക്
അവയെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഭൗതിക ശാസ്ത്രങ്ങൾ അനുസരിച്ചാണ് അവർ പെരുമാറുന്നത്. ഹിരണ്യകശിപു എല്ലാം തപസ് ചെയ്ത് ബ്രഹ്മാവിനെയും അതേപോലെ തന്നെ രാവണൻ അരയണം ശിവഭഗവാനെയും ഒക്കെ ഭക്തനാണ് അല്ലെ. ഇവരെല്ലാം ഭക്തരും കൂടെയാണ്, ഭഗവാന്റെ ഭക്തരല്ലെന്നേ ഉള്ളൂ അല്ലെ. അപ്പൊ അവർ ഭൗതിക ദേവന്മാരുടെ ഭക്തരാണ്. അപ്പൊ ബ്രഹ്മാവെല്ലാം ഭൗതിക ലോകത്ത് വരുന്നവരാണ് അല്ലെ. അപ്പൊ അങ്ങനെ അവരിൽ നിന്നും ഇതാണ് 10,000 വർഷവും അതേപോലെ ആയിരക്കണക്കിന് വർഷവും ഒക്കെ തപസ്സനുഷ്ഠിച്ചാണ് ഓരോ വരങ്ങൾ നേടുന്നതും ആയുധങ്ങൾ നേടുന്നതും ഒക്കെ ചെയ്യുന്നത്. അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനെ പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ടല്ല. പകരം എന്താണ്? അതീന്ദ്രിയ ജ്ഞാനത്തിന് പകരം ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ടാണ് അല്ലെ. ഇന്ദ്രിയ ഭോഗങ്ങൾ അനുഭവിക്കുന്നതിന് വേണ്ടിയിട്ട് ഭൗതിക ലോകത്ത് അവരുടെ ശക്തിയും പ്രശസ്തിയും ഒക്കെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും മറ്റുള്ളവരെ കീഴ്പ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും ദേവന്മാരെ കീഴ്പ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും ഒക്കെയായിരുന്നു ഇവരുടെ ശക്തിയും പദവിയും എല്ലാം ഉപയോഗിച്ചിരുന്നത്. അപ്പോ അങ്ങനെ വരുമ്പോ എന്താണ്? ഭഗവത് കൽപ്പനകളെ വെല്ലുവിളിച്ചാണ് അവര് പ്രശസ്തരായിത്തീരുന്നത്. അപ്പൊ അവർക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ സാധാരണ നിയമം അനുസരിച്ച് എന്താണ്? ഭഗവത് കൽപ്പന അനുസരിച്ച് എങ്ങനെയായിരിക്കണം? സത്കർമ്മങ്ങൾ ചെയ്ത് അവരുടെ കർമ്മഫലമായി പുണ്യഫലങ്ങൾ അല്ലെ കർമ്മഫലമായിട്ടാണ് അവർക്ക് ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തിപ്പെടാനായിട്ട് സാധിക്കുന്നത് അല്ലെ. എല്ലാവർക്കും അങ്ങനെയാണ് എത്തിപ്പെടുന്നത്. അതേസമയം ഇവർ എന്താ ചെയ്യുന്നത്? അവരുടെ ശക്തി, ഭൗതിക ശക്തി ഉപയോഗിച്ച് എന്ത് ചെയ്യുന്ന? സ്വർഗം മുതലായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്താനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അത് ഭഗവാന്റെ നിയമത്തിന് വിരുദ്ധമാണ്. അതാണ് ഭഗവാനെ വെല്ലുവിളിച്ചു എന്ന് പറയുന്നത്. അപ്പൊ ഭഗവത് തത്വങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നുണ്ട്, നമ്മൾ എന്താണ്? മനുഷ്യർ ഭൂമിയിൽ ജീവിക്കേണ്ടവരാണ്. ഇപ്പൊ ഇവരെന്ത് ചെയ്യുന്നു? ഉത്കൃഷ്ട ലോകങ്ങളിൽ നിയമം വിട്ട് നിയമം വിട്ട് അവരെന്ത് ചെയ്യുന്നു? ആ ലോകങ്ങളിൽ എത്താനായിട്ട് ശ്രമിക്കുന്നു. ഓരോ ഗ്രഹങ്ങളിലെയും സ്ഥിതി വ്യത്യസ്തമാണ്. മാത്രവുമല്ല ഭഗവാന്റെ നിയമസംഹിതയിൽ സൂചിപ്പിച്ചിരിക്കുന്ന സവിശേഷമായ ഉദ്ദേശത്തോടെ വ്യത്യസ്ത തരക്കാരായ മനുഷ്യർ അവിടെ വസിക്കുന്നു. നമുക്കറിയാം, നമ്മളിപ്പോ ഭൂമിയിലാണെങ്കിലും നമുക്ക് ഈ പോളാർ റീജിയണിലൊക്കെ നമുക്ക് പോയി താമസിക്കാൻ ബുദ്ധിമുട്ടാണ് അല്ലെ. അതേസമയം അവിടെ ജീവിക്കുന്ന ജീവികളുണ്ട് അല്ലെ, മൃഗങ്ങളും ബേർഡ്സും ഒക്കെ ഉണ്ട്. എവിടെയാണ്? ആർട്ടിക് റീജിയണില്. പിന്നെ ഇവിടെ തന്നെ എന്താണ്? ജലജീവികളുണ്ട്. ജലത്തിലും കരയിലും ജീവിക്കുന്ന ജീവികളുണ്ട് അല്ലെ. അപ്പൊ മത്സ്യങ്ങളൊക്കെ കരയിൽ ജീവിക്കാൻ പറ്റത്തില്ല. അതേസമയം ആമയ്ക്കും തവളയ്ക്കും ഒക്കെ രണ്ടിടത്തും ജീവിക്കാൻ പറ്റും അല്ലെ. നമുക്കാണെങ്കിലോ കരയിലെ ജീവിക്കാൻ പറ്റും. അതും എങ്ങനത്തെ കാലാവസ്ഥ? സാധാരണ ആയിട്ടുള്ള കാലാവസ്ഥയിൽ നമുക്ക് ജീവിക്കാൻ പറ്റും. അത് അല്ലാതെ ഈ പോളാർ റീജിയണിലൊക്കെ അതിനു വേണ്ടി ഇത് ശാസ്ത്രജ്ഞന്മാരൊക്കെ പോകും. പക്ഷെ അതിനു വേണ്ടി പ്രത്യേക സംവിധാനം ചെയ്താണ് അവര് പോകുന്നത്. അല്ല സാധാരണ ജീവിതം നയിക്കാനായിട്ട് പറ്റത്തില്ല. അതേപോലെ തന്നെ നമ്മൾ ഗ്രഹങ്ങളിലേക്ക് പോകുന്ന നമ്മുടെ ശാസ്ത്രജ്ഞന്മാരെല്ലാരും അസ്ട്രോണറ്റ്സ് ഒക്കെ മറ്റു ഗ്രഹങ്ങളിലേക്ക് ചന്ദ്രനിലും ഒക്കെ പോകാൻ ശ്രമിക്കുന്നതൊക്കെ അതിന് പ്രത്യേകിച്ചുള്ള വസ്ത്രങ്ങളും അതേപോലെയുള്ള ശ്വസന സാമഗ്രികളും ഭക്ഷണ സാമഗ്രികളും ഒക്കെ ആണ്. നോർമൽ ഒരു ജീവിതമല്ലേ അല്ലേ. നമ്മളിവിടെ പല്ല് തേച്ച് നമ്മൾ തുപ്പിക്കളയും. അവിടെ ആണെങ്കിലോ അവര് പല്ല് തേച്ച് ഇറക്കുക ചെയ്യുന്നത് അല്ലേ. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രത്യേക സംവിധാനത്തിലാണ് മറ്റു ഗ്രഹങ്ങളിലേക്ക് പോകാനായിട്ട് മനുഷ്യൻ ശ്രമിക്കുന്നത്. കാരണം എന്താ? ഓരോ തരം ജീവജാലങ്ങൾക്ക് ഓരോ തരം രീതിയാണ് അല്ലേ. അപ്പൊ ഓരോ ഗ്രഹത്തിലും ഓരോ തരം ജീവി. സൂര്യനിലും ജീവജാലങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. അത് അതിശയപ്പെടാനില്ല. കാരണം എന്താണ്? അവരുടെ ദേഹവും അല്ലെ ശരീരം സ്ഥിതി അതിനനുസരിച്ചായിരിക്കും. മീനിന് മത്സ്യങ്ങൾക്കെല്ലാം ജലത്തിൽ കഴിയാൻ പറ്റുന്നത് പോലെ ചൂടിലും കഴിയാൻ പറ്റുന്ന ജീവജാലങ്ങൾ ഉണ്ടാകും. സൂര്യഗ്രഹത്തിൽ പോലും ജീവിക്കാൻ പറ്റുന്ന അതൊക്കെ ഭഗവാന്റെ ഒരു സൃഷ്ടിയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടെ എന്ത് ചെയ്യുന്നു? ഇവിടെ പറയുന്ന വ്യത്യസ്ത തരക്കാരായ മനുഷ്യരാണ് ഓരോ ഗ്രഹങ്ങളിലും അധിവസിക്കുന്നത്. നമ്മളെ പോലുള്ള സാധാരണ മനുഷ്യരല്ല മറ്റ് ഗ്രഹങ്ങളിലെല്ലാം ജീവജാലങ്ങളുണ്ട്. അവർക്ക് പ്രത്യേക ശരീരാവസ്ഥയായിരിക്കും. ഭൗതിക പുരോഗതിയിൽ നാമമാത്രമായ വിജയം കൈവരിച്ച നാസ്തിക ഭൗതികവാദികൾ ഗർവത്താൽ ചിലപ്പോഴൊക്കെ ഭഗവത് അസ്തിത്വത്തെ വെല്ലുവിളിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇല്ല എന്നാണ് ആര് വിശ്വസിക്കുന്ന? നാസ്തികർ വിശ്വസിക്കുന്നത് അല്ലെ. അതേപോലെ തന്നെ അസുരന്മാരും ഭഗവാന്റെ ശത്രുക്കളായിട്ടാണ് വരുന്നത്. അപ്പൊ അവർക്ക് ചെറിയ ഒരു ഭൗതിക പുരോഗതി വരുമ്പോൾ തന്നെ അവരെന്ത് ചെയ്യണം? ഭഗവാനെയും ഭഗവാന്റെ നിയമങ്ങളെയും കൽപ്പനകളെയും എല്ലാം വെല്ലുവിളിക്കാനായിട്ട് അവർ
ഭഗവാനെ തന്നെ അസ്തിത്വത്തെ തന്നെ എന്ത് ചെയ്യുന്നു വെല്ലുവിളിക്കുന്നു എന്നാണ് പറയുന്നത്. രാവണൻ അവരിൽ ഒരുവനായിരുന്നു. ആവശ്യമായ യോഗ്യതകളൊന്നും കൂടാതെ പരിഗണിക്കാതെ സാധാരണക്കാരെ ഭൗതിക മാർഗത്തിലൂടെ ഇന്ദ്രലോകത്തേക്ക് അയക്കാൻ രാവണൻ ആഗ്രഹിച്ചു. ഇവരെല്ലാം സ്വർഗം കീഴടക്കാൻ പോകുന്നവരാണ് അല്ലേ. അപ്പൊ എന്താണ്, കോണിപ്പടി ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ച ആളാണ് രാവണൻ ഭൗതിക ലോകത്തിൽ നിന്ന്. അപ്പൊ അവിടെ പോകണമെങ്കിൽ എന്താണ്, നമ്മൾ അത്രയ്ക്കും പുണ്യകർമ്മങ്ങൾ ചെയ്താണ് അവിടെ പോകേണ്ടത് അല്ലേ, സ്വർഗം മുതലായ ലോകങ്ങൾ. ഇവിടെ അങ്ങനെയല്ല, ഭൗതിക മാർഗത്തിലൂടെ എന്ത് ചെയ്യുന്നു, ഇന്ദ്രലോകത്ത് അയക്കാനായിട്ട് ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് ക്രമാനുഗതമായ ധർമ്മകർമ്മങ്ങളിൽ പെടാതെ ജനങ്ങളെ സ്വർഗീയ ഗ്രഹങ്ങളിൽ എത്തിക്കാൻ നേരിട്ട് സ്വർഗത്തിലേക്ക് കോവണി നിർമ്മിക്കാൻ രാവണൻ ആഗ്രഹിച്ചു. അപ്പൊ ഭഗവാന്റെ തത്വങ്ങളെല്ലാം ധിക്കരിച്ചാണ് ആരുടെ പ്രവർത്തികളെല്ലാം, രാവണന്റെ പ്രവർത്തികൾ. അപ്പൊ ഇതെല്ലാം ആരെ അസൂയപ്പെടുത്തുന്നു, ആരെ കോപിഷ്ഠരാക്കുന്നു, ഭയഭീതരാക്കുന്നു, ദേവന്മാരെയും മറ്റു ഉത്കൃഷ്ട ലോകത്തിലെ വാസികളെയും എല്ലാം ഭയഭീതരാക്കുന്നു. ഭൂമിയിലും ആളുകൾക്ക് ജീവിക്കാൻ വയ്യ അല്ലെ, ഋഷിമാർക്കൊന്നും പറ്റുന്നില്ല. അപ്പൊ അവരുടെ എല്ലാം പ്രാർത്ഥന അത് കാരണമുണ്ട് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീരാമന്റെ അധികാരത്തെ രാവണൻ വെല്ലുവിളിക്കുകയും അദ്ദേഹത്തിന്റെ പത്നിയായ സീതയെ അപഹരിക്കുകയും ചെയ്തു. അപ്പൊ എന്താണ്, ആരാണ്, ശൂർപ്പണഖ അല്ലെ, ഭഗവാനോട് എന്താണ് ആകൃഷ്ടയായി. അതേപോലെ ലക്ഷ്മണനെയും സമീപിച്ചു. അപ്പൊ അവരൊന്നും എന്താ ചെയ്തില്ല, ശൂർപ്പണഖയുടെ ആവശ്യം നിറവേറ്റി കൊടുത്തില്ല. അതിൽ ദേഷ്യം വന്നിട്ടും അസൂയ മൂത്തും സീതാദേവിയെ കണ്ട്, സുന്ദരിയെ കണ്ടപ്പോ എന്താണ് അസൂയ മൂത്തുമാണ് രാവണനോട് പോയി പറയുന്നതും. രാവണൻ എന്ത് ചെയ്തു, രാവണന് ഭക്തനാണ് അല്ലെ, ശരിക്കും ഭക്തിയുള്ള ആളാണ്, വിഷ്ണു ഭക്തനല്ല എന്നേ ഉള്ളൂ. അപ്പൊ എന്ത് ചെയ്യുന്നു, സീതാദേവിയെ അപഹരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെ എന്താണ്, നിയമത്തിന് വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തികളാണ് ചെയ്യുന്നത്. ദേവന്മാരുടെ ആഗ്രഹങ്ങൾക്കും പ്രാർത്ഥനകൾക്കും അനുയോജ്യമാമെന്നും ഈ നാസ്തികനെ ഭഗവാൻ ശ്രീരാമൻ കഠിനമായി ശിക്ഷിച്ചു അല്ലെ. അപ്പൊ അദ്ദേഹത്തിന്റെ കഴിവെന്ന് പറയുന്ന ശക്തി എന്താണ് ദശമുഖൻ എന്നാണ് പറയുന്നത് അല്ലെ. 10 തലകളുണ്ടെന്ന് പറയുമ്പോ എന്താണ്, അത്രയും ശക്തി ഉണ്ടെന്നാണ്. ഓരോ തലയും അത്രയ്ക്ക് ശക്തിയാണ് കാണിക്കുന്നത്. അപ്പൊ 10 തല എന്ന് പറയുമ്പോ 10 തലകൾ ബുദ്ധിയാണ് അല്ലെ, ബുദ്ധിയും ശക്തിയും ഉള്ള ആളാണ്. ആ ആളിനെയാണ് എന്താണ് ശ്രീരാമചന്ദ്രൻ ആരുടെ സഹായത്തോടു കൂടി, വാനരുടെ സഹായത്തോടു കൂടി, നമുക്കിപ്പോ ആലോചിക്കാൻ പോലും വയ്യാത്ത ഒരവസ്ഥയാണ് അല്ലെ. അപ്പൊ ഇത്രയും ശക്തനായ രാവണനെ വധിക്കാനായിട്ട് ആരാണ് കൂട്ടുനിന്നത്, കവികളാണ് കൂട്ടുനിന്നത് എന്നുള്ള. അപ്പൊ ലക്ഷ്മണന്റെയും അതേപോലെ തന്നെ ശ്രീരാമചന്ദ്രന്റെയും വാനര സേനാധിപന്മാരുടെയും വാനരുടെയും പിന്നെ ആരുണ്ട്, നമ്മുടെ ഏറ്റവും ഭക്തനാരാണ്, ഹനുമാൻജി അല്ലെ. അപ്പൊ ഹനുമാന്റെയും സഹായത്താലാണ് ഭഗവാൻ എല്ലാം നടത്തിയത്. അപ്പൊ അവരെല്ലാം ഒരു ആയുധം, വെറും ഒരു ടൂളാകുന്നേ ഉള്ളൂ അല്ലെ. വാസ്തവത്തിൽ ഇതൊക്കെ ചെയ്യുന്ന ആരാണ്, ഭഗവാന്റെ ശക്തി കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അവരെല്ലാം ഒരു മാധ്യമമായിട്ട് മാറുന്നു എന്നേ പോലെ അവരും ഒരു മാധ്യമമായിട്ട് മാറുന്നു. രാവണൻ ഉൾപ്പെടെയുള്ള മഹാശക്തിമാന്മാരായ ഭൗതികവാദികൾക്ക് സാധ്യമല്ലാത്ത ആദ്യമാനുഷിക പ്രവർത്തനങ്ങൾ ഭഗവാൻ പ്രദർശിപ്പിച്ചു. എന്ന് വെച്ചാല് ആർക്കും കൊല്ലാൻ പറ്റാത്തതാണ് രാവണൻ അല്ലെ. ആ രാവണനെയാണ് ശ്രീരാമചന്ദ്ര ഭഗവാൻ വധിക്കുന്നത്. അത് നീണ്ട ഒരു യുദ്ധത്തിലാണ് വധിക്കുന്നത് അല്ലെ. ശ്രീരാമചന്ദ്ര ഭഗവാൻ ഇന്ത്യൻ മഹാസമുദ്രത്തിന് കുറുകെ ശിലകൾ ജലത്തിൽ പൊങ്ങിക്കിടക്കുന്ന പൊങ്ങിക്കിടക്കുന്ന രാജകീയ പാലം നിർമ്മിച്ചു. ആധുനിക ശാസ്ത്രജ്ഞർ ഭാരമില്ലാത്ത അവസ്ഥയെക്കുറിച്ച് ഗവേഷണങ്ങൾ നടത്തി. ഇതൊക്കെ എപ്പോഴാ, 5000 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ് അല്ലെ. അന്നെന്താണ്, ഭാരമില്ലാതെ എന്ത് ചെയ്തു, ശിലകൾ സമുദ്രത്തിൽ നിരത്തി എന്ത് ചെയ്തു, പാലം അല്ലെ. നമ്മൾ ആ പാലത്തിന് ഇപ്പൊ എന്താ പേരാ പറയുന്നത്, സേതുബന്ധനം. സേതു എന്ന് വെച്ചാൽ സമുദ്രം അല്ലെ, സമുദ്രം കടന്നു എന്നുള്ളതാണ്. സമുദ്രത്തിലെ പാലം സേതുബന്ധനം എന്ന് പറയുന്നതാണ്. അപ്പൊ അത് നിർമ്മിക്കാനായിട്ട് സാധിച്ചു 5000 വർഷം മുമ്പ്. അപ്പൊ കല്ലുകൾ ഇടുമ്പോ ഒക്കെ അവരെന്താ ചെയ്തുകൊണ്ടിരുന്നത് നമുക്കറിയാം, ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചു അല്ലെ. അപ്പൊ അതിൽ കല്ലുകളിലൊക്കെ എഴുതുന്നുണ്ട് അല്ലെ, ശ്രീരാമ എന്ന് എഴുതുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഭാരമില്ലാതെ കല്ലുകൾ പൊങ്ങിക്കിടന്നു. അതൊക്കെ ഭഗവാന്റെ ശക്തിയും അതൊക്കെ ഷഡൈശ്വര്യങ്ങളുള്ള ആളാണ് അല്ലെ. ഇതൊക്കെ ഷഡൈശ്വര്യം ഒന്ന് ഓർത്തു നോക്കൂ.
സമ്പത്ത് സൗന്ദര്യം, സമ്പത്ത്, ശക്തി, പ്രശസ്തി, ജ്ഞാനം, ത്യാഗം അല്ലെ? ഈ 6 ഭഗവാന്റെ ത്യാഗം എന്ന് വെച്ചാൽ എന്താണ്? അപ്പൊ ഡിറ്റർമിനേഷനോട് കൂടിയാ ഭഗവാൻ ചെയ്യുന്നത്. ഇവിടെ എന്ത് ത്യാഗമാണ്? അപ്പൊ എല്ലാവർക്കും ഋഷിമാർക്കെല്ലാം എന്ത് ചെയ്യണം? അവർക്ക് യജ്ഞങ്ങളൊക്കെ നടത്താനുള്ള പേടിയില്ലാതെ യജ്ഞങ്ങളൊക്കെ നടത്താനും തപസ്സനുഷ്ഠിക്കാനും ഒക്കെയുള്ള സംവിധാനം ഉണ്ടാക്കണം അല്ലെ? അതേപോലെ തന്നെ എല്ലാ അസുരന്മാരെയും വധിച്ച് ഭക്തന്മാരെ എല്ലാം സംരക്ഷിക്കുകയും വേണം അല്ലെ? അപ്പൊ അതാണ് ഇവിടെ ഭഗവാന്റെയും ഉദ്ദേശ്യം. അപ്പൊ അതൊക്കെ ചെയ്യുന്നതിന് ത്യാഗമനോഭാവം വേണം. ത്യാഗമനോഭാവം ഉള്ളത് കൊണ്ടാണ് സ്വന്തം രാജ്യം അതേപോലെ ബന്ധുജനങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് പോകാനും ഭഗവാന് സാധിച്ചത് അല്ലെ? അപ്പോ ഇതെന്താണ്? ഭഗവത് സൃഷ്ടിയാണ് ഈ ഭാരമില്ലാത്ത അവസ്ഥയിൽ പാലം നിർമ്മിക്കാനായിട്ട് സാധിച്ചത് എന്നാണ്. ഭൂഗോളത്തിനകത്ത് തന്നെ ശിലകൾക്ക് ഭാരമില്ലാതാക്കി തീർക്കുകയും അമലംബ സ്തംഭങ്ങളുടെ നമുക്കെന്താണ് ഒരു കല്ല് വെക്കുന്നെങ്കിൽ നമുക്ക് അതിനെന്ത് വേണം? ഒരു പില്ലർ നിർത്തും അല്ലേ? തൂണ് നിർത്തിയിട്ടാണ് നമ്മൾ വീടുകൾ വെക്കുമ്പോൾ അറിയാം. കോൺക്രീറ്റ് വീട് വെക്കുമ്പോൾ ആദ്യം നമ്മൾ എന്താണ്? കോൺക്രീറ്റ് ബേസ്മെന്റ് നിർത്തും. അല്ലെങ്കിൽ വെള്ളക്കെട്ടുള്ള സ്ഥലമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പില്ലർ അങ്ങനെ. ഇപ്പൊ ഇവിടെ സമുദ്രത്തിൽ ഇതൊന്നും ഇല്ലാത്തതാണ് അദ്ദേഹം എന്ത് ചെയ്തത്? അദ്ദേഹത്തിന്റെ ശക്തി കൊണ്ട് ഭഗവാന്റെ സൃഷ്ടി ആയത് കാരണം ഇത് സേതുബന്ധനം നടത്താനായിട്ട് സാധിച്ചത് എന്നാണ് പറയുന്നത്. ഇതൊരു ശിലാ പാലം നിർമ്മിച്ചു എന്നാണ് പറയുന്നത്. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ രാമായണം നമ്മൾ ഏത് മാസമാണ്? കർക്കിടക മാസത്തിലും വായിക്കുന്നത്. ചിലരെല്ലാ ദിവസവും വായിക്കുന്നുണ്ട് അല്ലെ? വർഷം മുഴുവൻ വായിക്കുന്നവരും ഉണ്ട്, കർക്കിടക മാസത്തിൽ മാത്രം വായിക്കുന്നവരും ഉണ്ട്. അപ്പൊ എന്തൊക്കെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കി? ഇതൊക്കെ നമ്മൾ ജനറലായിട്ട് നമുക്കറിയാവുന്ന കാര്യങ്ങള്. അല്ലാതെ നമ്മൾ നോക്കുമ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഭഗവാൻ എന്താണ്? ഒരേ സമയം എന്തിന്റെയൊക്കെ പ്രതീകമാണ്? ശക്തിയുടെ പ്രതീകമാണ്, അതേപോലെ നീതിയുടെ സംരക്ഷകനാണ് അല്ലെ? അപ്പൊ അതൊക്കെയാണ് നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ട പോയിന്റ്സ്. ശക്തിയും നീതിയും അല്ലെ? അതാണ് റിച്വസ്നെസ്, അതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത. പിന്നെ ഏതാണ്? ശക്തി. ഇതിനെ രണ്ടിനെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ, കമ്പൈൻ ചെയ്ത് കൊണ്ടുപോകാൻ ഭഗവാന് സാധിച്ചു. ശക്തിയെയും നീതിയെയും. അപ്പൊ ശക്തി ഉപയോഗിക്കുമ്പോഴും നീതിബോധം നഷ്ടപ്പെടുത്തിയിരുന്നില്ല അല്ലെ? അപ്പൊ നീതിയോടെയും ശക്തിയോടെയും അദ്ദേഹത്തിന് ഒരേപോലെ രണ്ട് വ്യത്യസ്ത കാര്യങ്ങളാണ് അവ കൊണ്ടുപോകാനായിട്ട് സാധിച്ചു. ഇത് നന്മയ്ക്ക് തിന്മയുടെ മേലുള്ള വിജയമാണ് അല്ലെ? തിന്മയായ രാക്ഷസന്റെ പ്രവൃത്തികളെല്ലാം തിന്മയാണ് അല്ലെ? അപ്പൊ അതിന്റെ മേലുള്ള നന്മയുടെ വിജയമായിട്ടാണ് ഈ രാമരാവണ യുദ്ധത്തെ നമ്മൾ കണക്കാക്കുന്നത്. രാമരാവണ യുദ്ധം അതാണ്. അതേപോലെ തന്നെ നമ്മൾക്കും ജീവിതത്തിൽ ഒരുപാട് ഭാഗവതത്തിൽ നിന്ന് ഭഗവത്ഗീതയിലൊക്കെ നമ്മൾ എന്താ പഠിക്കുന്നത്? ജീവിതത്തിൽ വരുന്ന വെല്ലുവിളികളെ എങ്ങനെ തരണം ചെയ്യണമെന്നാണ് നമ്മൾ പഠിക്കേണ്ടത് അല്ലെ? അപ്പൊ കഥകൾ കേൾക്കുമ്പോൾ നമ്മൾ ഓരോന്നിങ്ങനെ ഗുണപാഠമാണ് പഠിക്കുന്നത്. ഇവിടെ എന്താ? നമുക്കും ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ വരും. അപ്പൊ പെട്ടെന്ന് രാജസിംഹാസനത്തിൽ കയറേണ്ട ശ്രീരാമചന്ദ്രൻ ഒറ്റ രാത്രി കൊണ്ട് ആരായിട്ട് മാറി? രാജ്യമേ ഉപേക്ഷിക്കേണ്ട ആളായിട്ട് മാറി അല്ലെ? സിംഹാസനം മാത്രമല്ല, രാജ്യവും ബന്ധുക്കളെ എല്ലാം ഉപേക്ഷിച്ച് പോകേണ്ട നാട് കടത്തപ്പെട്ടതുപോലെയായി അല്ലെ? അത് നമ്മുടെ ജീവിതത്തിൽ പല പല പ്രതിസന്ധികൾ ഇങ്ങനെ ഉണ്ടാകും. അപ്പൊ അതൊക്കെ നമ്മൾ എങ്ങനെ തരണം ചെയ്യണം? ശ്രീരാമചന്ദ്രൻ വളരെ സംയമനത്തോടെയാണ് അത് തരണം ചെയ്തത് അല്ലെ? ഈ പ്രതിസന്ധി തരണം ചെയ്തത്. സാധാരണ ഒരാളാണെങ്കിൽ, ഒരു രാജകുമാരനാണെങ്കിൽ ഉടനെ അവിടെ പ്രകോപിച്ചെന്ത് ചെയ്യുന്നു? അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമായിരുന്നു അല്ലെ? ഇതെന്താണ്? ഈ വരം ചോദിച്ച കൈകേയിക്ക് പോലും പിന്നീട് നാണക്കേട് തോന്നി അല്ലെ? ലജ്ജ തോന്നി, മനസ്താപം തോന്നി. ആ തരത്തിലായിരുന്നു ശ്രീരാമചന്ദ്രന്റെ പ്രവർത്തനം. അതേപോലെ തന്നെ സീതാദേവിയും കൂടെ ആരാ പോയത്? ലക്ഷ്മണനും കൂടെ പോയി. അതൊക്കെ തന്നെ കുടുംബത്തിൽ നിന്ന് ആർക്കാണ്? ഭരതനും ബുദ്ധിമുട്ടുണ്ടാക്കിയും മനപ്രയാസം ഉണ്ടാക്കുന്ന സ്നേഹമാണ്. അല്ലെങ്കിൽ തന്നെ ഭരതൻ രാജാവാകാൻ ഒട്ടും കാക്ഷിക്കുന്ന ആളല്ല അല്ലെ? അതേപോലെ തന്നെ കൈകേയിക്ക് പോലും എന്താണ്? മനസ്താപം തോന്നിയ ഒരു കാര്യമാണ്. അപ്പൊ എങ്ങനെ ഒരു പ്രതിസന്ധിയെ നമ്മൾ തരണം ചെയ്യുന്നു എന്നുള്ളത് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ ആർക്കും ബുദ്ധിമുട്ടില്ലാതെ, നമ്മളെ എതിർക്കുന്നവർക്ക് വിഷമം തോന്നുന്ന തരത്തിലാണ്, അവർക്ക് മനസ്താപം തോന്നുന്ന തരത്തിലാണ് നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതെന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം വിചാരിച്ചിരിക്കാതെ വരുന്ന അപ്രതീക്ഷിതമായ വെല്ലുവിളികള് നമ്മൾ എങ്ങനെ തരണം ചെയ്യണം, അതേപോലെ പ്രതിസന്ധി, ബുദ്ധിമുട്ടുള്ള ഡിഫിക്കൽട്ട് ആയിട്ടുള്ള
സാഹചര്യങ്ങൾ വരുമ്പോൾ അതിനെ നമ്മൾ എങ്ങനെ തരണം ചെയ്യണം. ഈ പ്രതിസന്ധികളും അതേപോലെ തന്നെ നമുക്ക് ഓരോരോ ബുദ്ധിമുട്ടുകളും അങ്ങനെ വരും, സാമ്പത്തികമായിട്ടും അല്ലെ, അല്ലാതെ പല പല സാമൂഹ്യമായിട്ടും കുടുംബപരമായിട്ടും ഒക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, സംയമനം പാലിച്ച് നമ്മൾ അതിനെ നേരിടാനായിട്ട് നമുക്ക് സാധിക്കണം. അതേപോലെ തന്നെ സദാചാര ബോധം അല്ലെ ജനങ്ങളിൽ ഇപ്പൊ സമൂഹത്തിന്റെ മോറൽ പ്രിൻസിപ്പിൾസ് എന്ന് പറഞ്ഞ സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില ആചാരങ്ങളുണ്ട് അല്ലെ, അതാണ്. അപ്പൊ ഒരു രാജാവിന്റെ ആഗ്രഹമാണ് വരം കൊടുത്തത് രാജാവാണ് അല്ലെ. പക്ഷെ രാജാവിന് ഇപ്പൊ ശ്രീരാമചന്ദ്രനെ വനത്തിലേക്ക് അയക്കണമെന്നില്ല. പക്ഷെ കൈകേയിക്ക് കൊടുത്ത വരം പാലിക്കപ്പെടണം അല്ലെ. അത് ആരുടെ കടമയാണ്? പുത്രന്റെ കടമയാണ് അല്ലെ. അച്ഛൻ കൊടുത്ത, പിതാവ് കൊടുത്ത വരം സാഫല്യമാക്കി കൊടുക്കേണ്ടത് പുത്രന്റെ കടമയാണ് അല്ലെ. അതാണ് നമ്മുടെ നീതിബോധം, സദാചാര ബോധം, സമൂഹത്തിൽ നിലനിൽക്കുന്ന സദാചാര ബോധം. അതാണ് മോറൽ പ്രിൻസിപ്പിൾ. അതാണ്. അപ്പൊ അങ്ങനെ മോറൽ പ്രിൻസിപ്പിൾസ് എല്ലാം നിലനിർത്താനായിട്ട് ഭഗവാന് സാധിച്ചു എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ ഒരു വ്യക്തിയുടെ കർത്തവ്യം, മകൻ എന്ന നിലയ്ക്കുള്ള കർത്തവ്യം എന്താണ്, ഒരു രാജകുമാരൻ എന്ന നിലയ്ക്കുള്ള കർത്തവ്യം എന്താണ്. അപ്പൊ അതൊക്കെ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. നമ്മൾ അതേപോലെ 8ാം ക്ലാസ്സില് യാത്രാമൊഴി എന്ന് പറഞ്ഞിട്ട് അധ്യാത്മ രാമായണത്തിൽ നിന്ന് ഒരു ഇതുണ്ടല്ലേ, ഒരു അധ്യായം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഭുജിപ്പാൻ അവസരമില്ലമ്മേ, ക്ഷിപ്രം അരണ്യവാസത്തിന് പോകണം, മുൽപ്പാട് കേകയ പുത്രിയാമമ്മയ്ക്ക് മൽപ്പിതാരണ്ടു വരം കൊടുത്തിടുന്ന. രാമായണം വായിക്കുന്ന എല്ലാവർക്കും അറിയാം, ശ്രീരാമചന്ദ്രന്റെ കൗസല്യെടുത്ത് യാത്ര ചോദിക്കാൻ പോകുന്നതാണ് അല്ലെ. അപ്പൊ മാതാവിന്റെ അടുത്ത് യാത്ര ചോദിക്കുമ്പോ മാതാവിന്റെ ബോധക്ഷയത്തില് വീഴുന്നു. പിന്നെ പറയുന്നു, അച്ഛനും എനിക്കും നിനക്ക് ഞങ്ങളോട് രണ്ടുപേർക്കും തുല്യമായിട്ടുള്ള സ്നേഹമുണ്ട്. അച്ഛൻ വനവാസത്തിന് പോകാൻ പറയുന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു, അമ്മ എന്ന സ്ഥാനത്ത് നിന്ന് ഞാൻ പറയുന്നു പോകണ്ടാന്നല്ലേ. പക്ഷെ എന്ത് ചെയ്തു, ശ്രീരാമചന്ദ്രൻ ഒരു രാജകുമാരനാണ് അല്ലെ, വെറും വികാര ജീവിയല്ല. അപ്പൊ അമ്മ എന്ന് പറയുന്ന സ്ഥാനവും ഭാര്യ കൂടെ പോയി അതിൽ വരണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സീതാദേവി കൂടെ പോയതാണ് അല്ലെ. അപ്പൊ അമ്മയുടെ വൈകാരികതയല്ല അവിടെ നോക്കുന്നത്. പിന്നെന്താണ്, രാജാവിന്റെ രാജാവ് കൊടുത്ത വാക്കാണ് അവിടെ പാലിക്കേണ്ടത് അല്ലെ, ഒരു രാജകുമാരനും അതുപോലെ മകനും എന്ന നിലയ്ക്ക്. അപ്പൊ അവിടെ നമ്മൾ എന്താ കാണുന്നത്, കർത്തവ്യബോധമാണ് കാണുന്നത്. അതേസമയം വൈകാരികതയ്ക്ക് അവിടെ സ്ഥാനമില്ല. അപ്പൊ ഇവിടെ കർത്തവ്യബോധവും വൈകാരികതയും ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ടും സാധിക്കുന്നു. കൗസല്യാദേവിയെ സമാധാനപ്പെടുത്തിയിട്ട് പോകുന്നു. ഞാൻ എന്ത് ചെയ്യുന്നു, 14 വർഷം കഴിഞ്ഞാൽ ഉടനെ ഓടി ഇങ്ങെത്തും എന്നൊക്കെ സമാധാനിച്ചു അല്ലെ. അമ്മ സന്തോഷമായിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞാണ് പോകുന്നത്. അപ്പൊ ഇവിടെ ധർമ്മത്തെ മുറുകെ പിടിക്കുന്ന ആളാണ് അല്ലെ. പിന്നെ എന്താ പറയുന്നത്, മാതൃകാ പുരുഷോത്തമൻ എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ എല്ലാവർക്കും മാതൃകയാകുന്ന ആളാണ്. പത്നി വ്രതക്കാരനാണ് അല്ലെ. അതുകൊണ്ടാണ് ശൂർപ്പണഖമാര്, പിന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഋഷിമാർ പോലും ചെയ്തിരുന്നു, ഭഗവാനെ ആഗ്രഹിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഋഷിമാർക്ക് എന്ത് ചെയ്തത്, ഋഷിമാരെല്ലാം അടുത്ത ജന്മത്തില് ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചപ്പോ അവരെല്ലാം 10,100 ഭാര്യമാരായിട്ട് ജന്മമെടുത്തു അല്ലെ. അതേപോലെ ശൂർപ്പണഖയ്ക്ക് ആഗ്രഹം സാധിച്ചു കൊടുത്തു, കുബ്ജ അല്ലെ. കുബ്ജ എന്ന മുടന്ത കൂനുള്ള ആളിനെ എന്ത് ചെയ്തു, സുന്ദരിയാക്കുകയും അവർക്ക് അവരുടെ ആഗ്രഹം സഫലീകരിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ഇവിടെ മാതൃകാ പുരുഷോത്തമനാണ് ഏകപത്നി വ്രതം. അതാണ് ആ കാലഘട്ടത്തിലെ ധർമ്മം എന്ന് പറയുന്നത് അല്ലെ. രാജാവിന് എത്ര ഭാര്യമാരെ വേണമെങ്കിലും സ്വീകരിക്കാം, പക്ഷെ ഒരു ഏകപത്നിയാണ് ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് ഭഗവാനും മാതൃകാ പുരുഷോത്തമനായിട്ട് മറ്റുള്ളവർക്ക് വഴി കാണിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. രാഘവൻ രഘുവംശത്തിലെ ആളാണ്, സൂര്യവംശജനാണ്. നമുക്കിവിടെ വാത്സല്യഭാവം മാതാവിനോടും പിതാവിനോടും സഹോദരന്മാരോടും ജനങ്ങളോട് അല്ലെ. സീതാദേവിയെ ഉപേക്ഷിക്കുന്ന കർത്തവ്യബോധവും ജനങ്ങളോടുള്ള കടപ്പാടും കൊണ്ടാണ്. സീതാദേവി തെറ്റുകാരിയല്ലെന്ന് മനസ്സിലാക്കിയിട്ട് സീതാദേവി തന്നെ എന്നെ ഉപേക്ഷിച്ചോളൂ എന്ന് ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത് രാമായണത്തില്. അപ്പൊ അങ്ങനെയാണ് സീതാദേവിയുടെ പെർമിഷനോട് കൂടിയാണ് അതും വാൽമീകിയുടെ ആശ്രമ പരിസരത്താണ് വിട്ടത് അല്ലെ. അപ്പൊ സീതാദേവിയോട് വളരെയധികം സ്നേഹമുള്ള ആളായിരുന്നു. പക്ഷെ രാജാവിന് ജനങ്ങളുടെ
ഏതാണ് പിന്നെ അവരുടെ പറച്ചിൽ അല്ലെ ഒഴിവാക്കണം, രാജാവ് മാതൃകാ പുരുഷനായിരിക്കണം എന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ എന്താണ് രാജകൊട്ടാരത്തിൽ തന്നെ നിലത്ത് ആയിരുന്നു ഉറങ്ങിയിരുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. എന്ന് വെച്ചാൽ വനത്തിൽ സീതാദേവി എങ്ങനെയാണോ പാർക്കുന്നത് അതേപോലെയുള്ള രീതിയിൽ രാജകൊട്ടാരത്തിൽ ജീവിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ കർമ്മത്തെയും ധർമ്മത്തെയും ഒരേപോലെ കൊണ്ടുപോകാൻ ശ്രീരാമചന്ദ്രന് സാധിച്ചു. കർമ്മം ധർമ്മം, അപ്പൊ ധർമ്മത്തെ നിലനിർത്തിക്കൊണ്ട് കർമ്മം ചെയ്ത ആളാണ് അല്ലെ. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ശ്രീരാമചന്ദ്രന്റെ ജനനത്തിൽ അവതാരത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം ഏതാണ് വരുന്നത്? ശ്രീകൃഷ്ണ അടുത്ത് ഏതാ? 23. ബലരാമനും ഏകോനവിംശേ വിശന്തി മേ വൃഷ്ണിഷു പ്രാപ്യ ജന്മനി രാമകൃഷ്ണൗ ഇതി ഭുവോ ഭഗവാൻ അഹരത് ഫരം ഏകോനവിംശേ വിംശതി മേ വൃഷ്ണിഷു പ്രാപ്യ ജന്മനി രാമകൃഷ്ണൗ ഇതി ഭുവോ ഭഗവാൻ അഹരദ്ഭരം. അപ്പൊ ഇവിടെ ആരെ കുറിച്ചാണ് പറയുന്നത്? രണ്ടുപേരുടെ ജന്മത്തെ കുറിച്ചാണ് പറയുന്നത് അല്ലെ, രണ്ടാമതാരത്തെ കുറിച്ചാണ് പറയുന്നത്. ആരെങ്കിലും വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലീല മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഏകോനവിംശേ വിംശതിമേ വൃഷ്ണിഷു പ്രാപ്യ ജന്മനി രാമകൃഷ്ണാവിധി ഭുവോ ഭഗവാൻ അഹരത്പരം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഏകോന വിംശേ എന്നാണ്. ഇവിടെ ഒരു നാ വിട്ടുപോയി. ഏകോന വിംശേ പദാർത്ഥത്തില് 19ാമത്തേതും വിംശതിമേ 20ാമത്തേതില് വൃഷ്ണിക്ക് അല്ലെ വൃഷ്ണിഷു വൃഷ്ണി വംശത്തിൽ പ്രാപ്തമാക്കി ജന്മണി ജന്മങ്ങൾ രാമ ബലരാമൻ കൃഷ്ണോ ശ്രീകൃഷ്ണൻ ഇതി അപ്രകാരം ഭുവഹ ലോകത്തിൽ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ അഹരദ് നീക്കം ചെയ്തു. ഭാരം ഭൂമിദേവിയുടെ ഭാരം അല്ലെ നീക്കം ചെയ്യാനായിട്ട് സാധിച്ചു. ഒരാള് വായിച്ചോളൂ. ബിന്ദു ബാബു മാതാജി വായിച്ചോളൂ വിവർത്തനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിവർത്തനം. വായിച്ചോളൂ. 19ാമത്തെയും 20ാമത്തെയും അവതാരത്തിൽ ഭഗവാൻ ബലരാമനായും ശ്രീകൃഷ്ണനായും വൃഷ്ണി വംശത്തിൽ യദുകുലത്തിൽ ജാതനായി പ്രപഞ്ചഭാരം ദൂരീകരിച്ചു. ഹരേ കൃഷ്ണ. അപ്പൊ ഭൂമിയുടെ ഭാരം ദൂരീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ അല്ലാതെ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, ഭഗവത്ഗീത പഠിച്ചതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും എല്ലാം അറിയാം. ഏത് ശ്ലോകങ്ങളാണ്? യഥാ യഥാ ഹി ധർമ്മസ്യ അടുത്തത് പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. നമ്മൾ പഠിച്ചു എന്താണ്? ഭക്തരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും അല്ലെ അഭക്തരെ അല്ലെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ആണ് ഭഗവാൻ പ്രധാനമായിട്ടും ഈ അവതാരം എടുത്ത കൃഷ്ണ ഭഗവാൻ അല്ലെ. അപ്പൊ ആരാണ് ശേഷൻ എന്തായിട്ടും വന്ന് ബലരാമനായിട്ടും അല്ലെ ജ്യേഷ്ഠനായിട്ട് ജനിക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ നമ്മൾ ഭഗവാൻ ഈ ശ്ലോകത്തില് ഭഗവാൻ എന്ന വിശേഷം നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് ഭഗവാൻ എന്നുള്ളതിന്റെ മീനിങ് എന്താണെന്ന് പഠിച്ചത്? ഐശ്വര്യങ്ങളുള്ളതാണ്. പിന്നെ ഏതാണ്? മാർഗദർശി. പിന്നെ ഭഗവാൻ എല്ലാ ജീവജാലങ്ങളും ഭഗവാനിലും ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലും ജീവജാലങ്ങളെല്ലാം ഭഗവാനിലും ഉള്ളത്. എല്ലാവരും ഓർക്കുന്നുണ്ട്. പരാശര മുനിയാണ് ഭഗവാൻ എന്നുള്ള നാമം നൽകിയത് അല്ലെ, പരാശര മുനിയാണ് നൽകിയത്. അപ്പൊ ഭഗവാൻ എന്ന വിശേഷ സൂചന ബലരാമനും ശ്രീകൃഷ്ണനും ഭഗവാന്റെ യഥാർത്ഥ സ്വരൂപങ്ങളാണ് എന്ന് വ്യക്തമാക്കുന്നു. ഇക്കാര്യത്തെ കുറിച്ച് സുവ്യക്തമായി പിന്നീട് പ്രതിപാദിക്കുന്നുണ്ട്. ഈ അധ്യായ ആരംഭത്തിൽ പ്രസ്താവിച്ചതുപോലെ ശ്രീകൃഷ്ണ ഭഗവാൻ യഥാർത്ഥത്തിൽ പുരുഷ അവതാരമല്ല, പിന്നെ ഏതാണ്? അവതാരി അല്ലെ. അവതാരി എന്നാണ് ഭഗവാനെ പറയുന്നത്. ശ്രീകൃഷ്ണൻ സ്വയം യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനും ബലരാമൻ ഭഗവാന്റെ പ്രഥമ
പൂർണ്ണ അധികാരമുള്ള പരിപൂർണ ആവിഷ്കൃത രൂപവുമാകുന്നു. അത് നമ്മൾ 28ാമത്തെ ശ്ലോകത്തില് ഇത് നമ്മൾ പഠിക്കുന്നുണ്ട്. ഭഗവാന്റെ അവതാരങ്ങളെല്ലാം ഏതാണ്? പൂർണ്ണ അധികാരമുള്ള, സ്വതന്ത്രമായ പൂർണ്ണ അധികാരമുള്ള പൂർണ്ണ അംശങ്ങളാണ് എന്ന് നമ്മൾ ഈ അധ്യായത്തിൽ തന്നെ 18ാമത്തെ ശ്ലോകത്തിൽ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ അതിനെ കുറിച്ച് ഭാവാർത്ഥം പ്രഭുപാദർ വളരെ ദീർഘമായിട്ട് അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിൽ പഠിക്കാം. ബലരാമൻ ഭഗവാന്റെ പ്രഥമ പൂർണ്ണ അധികാരമുള്ള പരിപൂർണ ആവിഷ്കൃത രൂപവുമാകുന്നു. പിന്നെ നമുക്ക് ഭഗവാനെ കുറിച്ച് നമ്മൾ ഭഗവത്ഗീതയിൽ മൊത്തം പഠിച്ചു കഴിഞ്ഞതുമാണ് അല്ലെ. ബലദേവനിൽ നിന്നും വാസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, വാസുദേവൻ എന്നാണ്. വസുദേവരുടെ മകനായ വാസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ എന്നിങ്ങനെ പ്രഥമ പൂർണ്ണ വിസ്തരണ വ്യൂഹങ്ങൾ, ചതുർവ്യൂഹങ്ങൾ എന്ന് പറയുന്നു അല്ലെ, ആരംഭിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ വാസുദേവനും ബലദേവൻ സംഘർഷണവുമായി ആകുന്നു. അപ്പൊ ഇതിന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും പോകണ്ട. നമ്മളിത് ഏതാണ് ഇനി വരുന്ന അധ്യായത്തില് ദീർഘമായിട്ട് ഇതിൽ തന്നെ കുറച്ച് പറയുന്നുണ്ട്. ഭഗവാൻ സ്വയം എന്നുള്ളതില് പറയുന്നുണ്ട് ഭഗവാനാണ് എന്നുള്ളത്, എല്ലാത്തിന്റെ അധിപനാണ് ഭഗവാൻ എന്നുള്ളത് നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. 24ാമത്തെ ശ്ലോകം ഒന്ന് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ആര് വായിക്കുന്നു? ഞാൻ വായിക്കാം മാതാജി. വായിച്ചോ. വായിക്കട്ടെ മാതാജി? വായിച്ചോളൂ. സംവൃദ്ധേ സമ്മോഹായ സുരദിഷ്വാം ബുദ്ധോ ജ്ഞാനസുധ കീകടേഷു ഭവിഷ്യതി. ഹരേ കൃഷ്ണ മാതാജി. തദ കലോ സംപ്രവൃത്തെ സമ്മോഹായ സുരദ്വിഷാം ബുദ്ധോ നാംന അഞ്ജനസുധ കീകടേഷു ഭവിഷ്യതി. തദ കലോ സംപ്രവൃത്തെ സമ്മോഹായ സുരദ്വിഷാം ബുദ്ധോ നാംന അഞ്ജനസുധ കീകടേഷു ഭവിഷ്യതി. ഹരേ കൃഷ്ണ. അപ്പൊ വായിച്ച് പഠിച്ചു വരും. നമുക്കിന്ന് ഇവിടെ നിർത്താം. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദേ ശ്രീ ഭാഗവതമേ ഗൗരവ്യായ പ്രനന്ദേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാധാകൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി PDF ഇടുവാ മാതാജി. ഇട്ടിട്ടുണ്ടല്ലോ എന്റെ ഫോണിൽ അതിൽ നിന്നാണ് അതാ ഷെയർ ചെയ്യുന്നത്. PDF ആ ഷെയർ ചെയ്യുന്നത്. 21 വരെ ഉള്ളതേ കിട്ടിയുള്ളൂ. പിന്നെ ഷെയർ ചെയ്തേക്ക് ഒന്നും കൂടെ. ഒന്നുകൂടെ ഷെയർ ചെയ്തോളൂ മാതാജി, കിട്ടാത്തവരുണ്ടെങ്കിലേ. എനിക്ക് കിട്ടിയിട്ടില്ല, അതാണ് ഇന്ന് നോക്കിയിട്ട്. അപ്പൊ ഒന്ന് ഷെയർ ചെയ്തേക്കും മാതാജി. ഒന്ന്